അതേ നിങ്ങൾ ബ്രഷ് ചെയ്യാറില്ലെങ്കിൽ ഹൃദ്രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹായ്, മൈസെൽഫ് ഡോക്ടർ ബേസിൽ. ഇത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ഓറൽ ഹെൽത്തും വാസ്കുലർ ഹെൽത്തും ഹേർട്ടിൻ്റെ ഹെൽത്തും പലരും അവോയ്ഡ് ചെയ്യാറാണ് പതിവ്. നിങ്ങൾ ബ്രഷ് ചെയ്യുന്നില്ലെങ്കിൽ വായിൽ ബാക്ടീരിയ ബിൽഡപ്പ് ഉണ്ടാവും. ഇതുവഴി മോണരോഗം, ജിഞ്ചൈവിറ്റീസ് അല്ലെങ്കിൽ പെരിഡോണ്ടൈറ്റിസ് ഉണ്ടാവും. ഈ ബാക്ടീരിയ നിങ്ങളുടെ വായകത്ത് മാത്രം നിൽക്കില്ല, ഇത് നിങ്ങളുടെ രക്തക്കുഴൽ വഴി അത് ഹൃദയത്തിനെ ബാധിക്കും. ഇതുവഴി നിങ്ങളുടെ ഹൃദയത്തിലും അതുപോലെ തന്നെ രക്തക്കുഴലിലും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. ഓൾറെഡി ഹേർട്ട് കണ്ടീഷൻ ഉള്ള ആളോ അല്ലെങ്കിൽ പ്രോസ്തറ്റിക് വാൾവ് യൂസ് ചെയ്യുന്ന ആളോ, പ്രോസ്തറ്റിക് വാൾവ് ഉള്ള ആളാണെങ്കിൽ ഈ ബാക്ടീരിയ ഇൻഫെക്റ്റീവ് എൻഡോകാർഡിറ്റിസ് എന്ന അസുഖം ഉണ്ടാക്കുന്നു. ഇത് മരണപ്പെടാൻ വരെ ചാൻസ് ഉള്ള ഇൻഫെക്ഷനാണ്. അമേരിക്കൻ ഹേർട്ട് അസോസിയേഷൻ ഈ ഓറൽ ഹെൽത്തിനെ ഒരു കാർഡിയോവാസ്കുലർ ഡിസീസിൻ്റെ പ്രിവെൻറ്റീവ് മെഷറായിട്ട് കാണുന്നുണ്ട്. സോ നിങ്ങൾ പല്ല് തേക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പല്ലിന് മാത്രമല്ല ഹൃദയത്തിന് വരെ നിങ്ങൾ റിസ്കിലേക്ക് തള്ളിവിടുകയാണ്. സോ 2 മിനിറ്റ് 2 നേരം ബ്രഷ് ചെയ്യുക. അതുപോലെ തന്നെ ഒരിക്കലും ബ്രഷ് ചെയ്യാത്ത നിങ്ങളുടെ കൂട്ടുകാരന് വേഗം ഈ വീഡിയോ അയച്ചു കൊടുക്കുക.